നമസ്കാരം, ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പ്രവാസി ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സ്വർണത്തിന്റെ നിബന്ധന കർശനമാക്കിയതിൽ പരാതി വ്യാപകം. രൂപയുടെ വിലയിടിവിനെ തുടർന്നാണ് കടുത്ത നിബന്ധനകൾ ഇന്ത്യ ഏർപ്പെടുത്തിയത്. ഈദിനെ വൻ കരിമരുന്ന് പ്രയോഗത്തോടെ ദുബായ് വരവേറ്റു. പരിപാടി നടന്നത് ജുമേറ ബീച്ച് റെസിഡൻസിന് എതിർവശത്ത്. റമദാൻ മാസം രാജ്യം ആചരിച്ചത് മീനുപയോഗം കുറച്ചുകൊണ്ട്. റമദാൻ കാലത്ത് വിൽപ്പനയിൽ 40% കുറവുണ്ടായതായി വ്യാപാരികൾ. റമദാന് ദുബായിലെത്തിയവരെ കാര്യമായി സ്വീകരിക്കാൻ കഴിഞ്ഞുവെന്ന് GDRFA. ഈദിന് വിമാനത്താവളത്തിലെത്തിയവരെ സ്വീകരിച്ചത് ആശംസാ കാർഡും പൂക്കളും നൽകി. വാർത്തകൾ വിശദമായി. റമദാൻ കാലത്ത് രാജ്യത്തെ മത്സ്യവിപണിയിൽ വൻ ഇടിവുണ്ടായെന്ന് വ്യാപാരികൾ. 40% കുറവാണ് രേഖപ്പെടുത്തിയത്. ഈദ് ദിനങ്ങളിൽ കുറവ് മറികടക്കാൻ കഴിഞ്ഞുവെന്നും അധികൃതർ അറിയിച്ചു. റമദാൻ കാലത്ത് വൻ ഇടിവുണ്ടായ മത്സ്യവിപണി ഈദ് ദിനങ്ങളിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കിയെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. റമദാൻ മാസത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 40% ഇടിവാണ് മത്സ്യവിൽപ്പനയിലുണ്ടായത്. റമദാൻ മാസത്തിലെ ഉയർന്ന താപനിലയും ഉപയോഗം കുറയാൻ കാരണമായതായി വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു. റമദാൻ കാലത്ത് വൻ ഇടിവാണ് മത്സ്യവിപണിയിൽ ഉണ്ടായതെന്ന് ദുബായ് മുനിസിപ്പാലിറ്റിയുടെ ആസ്തി വിഭാഗം തലവൻ ഖലീഫ ഹറൈ പറഞ്ഞു. പക്ഷേ ഈദ് ദിനങ്ങളിൽ മത്സ്യ മാർക്കറ്റിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. റമദാനിലെ നോമ്പ് ദിനങ്ങളിൽ ചിക്കൻ ഉൾപ്പെടെയുള്ള മാംസവിപണിയിലാണ് വർധനവ് രേഖപ്പെടുത്തിയത്. ഈ കാലയളവിൽ മത്സ്യലഭ്യത പൊതുവെ മറ്റു മാസത്തെ അപേക്ഷിച്ച് വളരെ മോശമാണ്. എങ്കിലും ഇഫ്താറിന് ശേഷം അടുത്ത ദിവസത്തേക്കായി ഞണ്ട് ചെമ്മീൻ വിഭവങ്ങൾ ജനങ്ങൾ വാങ്ങാറുണ്ടായിരുന്നുവെന്നും അധികൃതർ അറിയിച്ചു. ദേറയിലെ പച്ചക്കറി പഴവിപണിയിലേക്ക് റമദാൻ ദിവസങ്ങളിൽ പ്രതിദിനം 15,000 ആളുകൾ എത്തുമ്പോൾ മത്സ്യവിപണിയിലേക്ക് 3,000 താഴെ ആളുകൾ മാത്രമാണ് എത്തിയത്. റമദാൻ മാസക്കാലത്തെ ഈ കുറവ് ഈദ് ദിനങ്ങളിൽ പരിഹരിക്കാൻ കഴിഞ്ഞുവെന്നും ഇനിയും കൂടുതൽ വളർച്ച മേഖലയിൽ വരും ദിനങ്ങൾ ഉണ്ടാകുമെന്നും അധികൃതർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, NTV. ഈദിനെ വൻ കരിമരുന്ന് പ്രയോഗത്തോടെ ദുബായ് സ്വീകരിച്ചു. മുൻകൂട്ടി ഒരുക്കിയ സംവിധാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതായി GDRFA അധികൃതർ പറഞ്ഞു. ഈദ് ദിനങ്ങളിൽ രാജ്യത്തെത്തിയവർക്ക് വൻ വരവേൽപ്പാണ് നൽകിയത്. ഈദിനെ വൻപിച്ച കരിമരുന്ന് പ്രയോഗത്തോടെയാണ് ദുബായ് നഗരം സ്വാഗതം ചെയ്തത്. ദുബായ് വിനോദസഞ്ചാര വ്യാപാര വിപണന വിഭാഗത്തിലെ ദുബായ് ഫെസ്റ്റിവൽ ആൻഡ് റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈദിൻ ദുബായ് പദ്ധതികളുടെ ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്. സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്താൽ അത്യാകർഷകമായ കരിമരുന്ന് പ്രയോഗം ജുമേറ ബീച്ച് റെസിഡൻസിന് എതിർവശത്തെ ആകാശത്തിലാണ് വർണ്ണവിസ്മയം തീർത്തത്. ലോകത്തിലെ പ്രമുഖരായ കലാകാരന്മാർ രൂപകൽപ്പന ചെയ്ത കരിമരുന്ന് പ്രയോഗം 10,000 പേരാണ് വീക്ഷിക്കാനെത്തിയത്. വിവിധ ദേശത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതിനിധികളായ ജനങ്ങളെ ഈദ് ആഘോഷങ്ങളിലും രാജ്യത്തിന്റെ പൊതു ആഘോഷങ്ങളിലും പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിച്ചാണ് ഫെസ്റ്റിവൽ ആൻഡ് റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റ് പദ്ധതി നടപ്പിലാക്കുന്നത്. അറബിക് സംസ്കാരവും രീതികളും മനസ്സിലാക്കാനുള്ള നിരവധി ആഘോഷ വിനോദ പരിപാടികളും വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, NTV. അലയനിൽ റെസ്റ്റോറന്റുകളിൽ കർശന പരിശോധന നടത്തി. 51 കേന്ദ്രങ്ങളിലാണ് ADFCA പരിശോധന നടത്തിയത്. 12 സ്ഥാപനങ്ങൾക്ക് താക്കീതും 13 സ്ഥാപനങ്ങൾക്ക് നോട്ടീസും 3 സ്ഥാപനങ്ങൾക്ക് ഫൈനും ചുമത്തിയിട്ടുണ്ട്. അലയനിലെ റെസ്റ്റോറന്റുകളിൽ നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടികൾ സ്വീകരിച്ചത്. അബുദാബി ഭക്ഷ്യ നിയന്ത്രണ അതോറിറ്റി 51 കേന്ദ്രങ്ങളിലാണ് അലയനിൽ പരിശോധന നടത്തിയത്. ഇതിൽ 12 സ്ഥാപനങ്ങൾക്ക് താക്കീതും 13 സ്ഥാപനങ്ങൾക്ക് നോട്ടീസും 3 സ്ഥാപനങ്ങൾക്ക് ഫൈനും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അലൈൻ ADFCA റെസ്റ്റോറന്റ് കൺട്രോൾ യൂണിറ്റ് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. ബാക്കിയുള്ള 19 സ്ഥാപനങ്ങൾ കൃത്യമായി നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും അധികൃതർ പറഞ്ഞു. വൃത്തിയില്ലായ്മയാണ് ഏറ്റവും പ്രധാന നിയമലംഘനമായി കണ്ടെത്തിയത്. കൃത്യമായി താപനില ഉറപ്പുവരുത്താതിരിക്കുക, ഗ്ലൗസും തലമറയ്ക്കാനുള്ള സംവിധാനങ്ങളും ഇല്ലാതിരിക്കുക തുടങ്ങിയവയും കൃത്യമായി പരിശോധിക്കുന്നുണ്ടെന്ന് ADFCA കമ്മ്യൂണിക്കേഷൻ ആൻഡ് കമ്മ്യൂണിറ്റി സർവീസ് വിഭാഗം ആക്ടിംഗ് ഡയറക്ടർ
തമർ അൽ ഖാസിമി പറഞ്ഞു. നിയമമനുസരിച്ച് പാലിക്കേണ്ട നിബന്ധനകളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ സ്ഥാപന ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ നിലവാരത്തെക്കുറിച്ച് പരാതികളുണ്ടെങ്കിൽ 800555 എന്ന നമ്പറിൽ പൊതുജനങ്ങൾ ബന്ധപ്പെടണമെന്നും ADFCA അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, NTV. ഡ്യൂട്ടിയില്ലാതെ ഇന്ത്യയിലേക്ക് സ്വർണം കൊണ്ടുപോകാനുള്ള നിബന്ധന കർശനമാക്കി. ഇതോടെ പ്രവാസികൾ പരാതിയുമായി രംഗത്തെത്തി. രൂപയുടെ വിലയിടിവിനെ തുടർന്നാണ് നടപടികൾ കർശനമാക്കിയത്. ഡ്യൂട്ടിയില്ലാതെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാവുന്ന സ്വർണത്തിന്റെ അളവ് വളരെ കുറവാണെന്ന പരാതിയാണ് പൊതുവെ ഉയർന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഇറക്കുമതി തീരുവ നിബന്ധനകൾ കർശനമാക്കിയതിനെ തുടർന്നാണ് പരാതി വ്യാപകമായത്. പ്രവാസി ഇന്ത്യക്കാരായ പുരുഷന്മാർക്ക് 2891 ദീർഘത്തിന്റെ സ്വർണം മാത്രമേ ഇനി നാട്ടിൽ കൊണ്ടുപോകാൻ അനുവാദമുള്ളൂ. 50,000 രൂപയ്ക്ക് തുല്യമായ സ്വർണമാണിത്. സ്ത്രീകൾക്ക് 100,000 രൂപയ്ക്ക് തുല്യമായ 5782 ദീർഘത്തിന്റെ സ്വർണം ഡ്യൂട്ടിയില്ലാതെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാം. ഈ അളവ് വളരെ കുറവാണെന്നും ഒരു മാലയുടെ വില തന്നെ ഇതിലധികമാണെന്നുമുള്ള പരാതികളാണ് പൊതുവെ ഉയർന്നിരിക്കുന്നത്. ഈ തൂക്കത്തിലധികം 1 കിലോ വരെയുള്ള സ്വർണത്തിന് 10% ഇറക്കുമതി തീരുവ. ഇത് റെക്കോർഡ് നിരക്കാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സാധാരണയായി കേന്ദ്ര എക്സൈസ് ആൻഡ് കസ്റ്റംസ് ബോർഡ് നിർദ്ദേശിക്കുന്ന പരമാവധി തുകയുടെ സ്വർണവുമായാണ് പ്രവാസികൾ നാട്ടിലേക്ക് പോകുന്നത്. ആഭരണങ്ങൾ അണിഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ് വിമാനത്താവളങ്ങളിൽ നേരിടേണ്ടി വരുന്നതെന്നും പ്രവാസികൾക്ക് പരാതിയുണ്ട്. ഡ്യൂട്ടി അടക്കാൻ തയ്യാറാകാത്തവരുടെ സ്വർണം വിമാനത്താവളത്തിൽ സൂക്ഷിക്കുകയും തിരികെ വരുമ്പോൾ വാങ്ങി വരാനുമുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചു. രൂപയുടെ വിലയിടിവിനെ നേരിടാനാണ് സ്വർണത്തിൽ പുതിയ നികുതി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. ന്യൂസ് ഡെസ്ക്, NTV. ഈദ് ദിനങ്ങളിൽ രാജ്യത്തെത്തിയവർക്ക് വൻ വരവേൽപ്പ്. ദുബായ് വിമാനത്താവളത്തിൽ പൂക്കളും കാർഡും നൽകിയാണ് എല്ലാവരെയും സ്വീകരിച്ചത്. മികച്ച ഒരുക്കങ്ങൾ നടത്തിയത് പ്രവർത്തനം സുഗമമാക്കി. ഈദ് ദിനങ്ങളിൽ ദുബായിലെത്തിയ യാത്രക്കാരെ ആശംസാ കാർഡും പൂക്കളും നൽകിയാണ് സ്വീകരിച്ചതെന്ന് റെസിഡൻസി ആൻഡ് ഫോറിൻ അഫയേഴ്സ് ജനറൽ ഡയറക്ടറേറ്റ് അറിയിച്ചു. യാത്രക്കാരുടെ വൻ തിരക്കാണ് ഈ ദിവസങ്ങളിൽ ദുബായ് വിമാനത്താവളത്തിൽ രേഖപ്പെടുത്തിയതെങ്കിലും കൃത്യമായി അവരെ കൈകാര്യം ചെയ്യാൻ ദുബായിൽ ഒരുക്കിയ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. ഈദ് ദിനങ്ങളിലെ വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ രാജ്യത്തിന്റെയും നഗരത്തിന്റെയും എല്ലാ പ്രവേശന കവാടങ്ങളും സജ്ജമായിരുന്നുവെന്നും GDRFA ഡയറക്ടർ ജനറൽ മേജർ ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമേരി പറഞ്ഞു. സുഗമവും വേഗത്തിലും കാര്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ സംവിധാനം വകുപ്പ് മുൻകൂട്ടി ഒരുക്കിയിരുന്നു. ഈദിന്റെ ആദ്യ ദിനം അൽമേരി ദുബായ് വിമാനത്താവളം സന്ദർശിച്ചിരുന്നു. വിമാനത്താവളത്തിൽ ഉടൻ പ്രവർത്തന സജ്ജമാകുന്ന അത്യാധുനിക സ്മാർട്ട് ഗേറ്റുകൾ അദ്ദേഹം പരിശോധിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമെന്ന രീതിയിൽ യാത്രാ സംവിധാനങ്ങൾ സുഖകരവും സുരക്ഷിതവുമാക്കാനുള്ള എല്ലാ സേവനങ്ങളും ഒരുക്കി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ വകുപ്പുകളുമായും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് മികച്ച രീതിയിൽ മുന്നോട്ട് പോകാനാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, NTV. ഈദ് ദിനങ്ങളിൽ ചെറുകിട കച്ചവട മേഖലയിൽ വൻ ഒഴുക്കെന്ന് അധികൃതർ. ദുബായിലെ കച്ചവട സ്ഥാപനങ്ങളുടെ വിൽപ്പനയിൽ 10% വർധനവുണ്ടായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ദിനം പ്രതി ഷോപ്പിംഗിനായി ദുബായിൽ എത്തിച്ചേരുന്നത്. ഈദ് ആഘോഷങ്ങൾ അവസാനിക്കാനിരിക്കെ വൻ തിരക്കാണ് ദുബായിലെ വിപണികളിൽ ദൃശ്യമാകുന്നത്. ബുധനാഴ്ചയാണ് ഈദ് ആഘോഷങ്ങൾക്ക് ദുബായിൽ സമാപനമാകുന്നത്. പല മേഖലകളിലും 10% വർധനമാണ് ഈ വർഷത്തെ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദുബായ് വേദിയാകുന്ന വ്യത്യസ്ത ആഘോഷങ്ങളോടൊപ്പം ആകർഷകമായ ഓഫറുകളും ഫാഷൻ ഫർണിച്ചർ വിപണശാലകളിലേക്കും വൻ ഒഴുക്കാണ് രേഖപ്പെടുത്തിയത്. ഈദിൻ ദുബായ് പദ്ധതിയുടെ ഭാഗമായി വലിയ ഓഫറുകളാണ് ദുബായിൽ ലഭ്യമായിരുന്നത്. ഈദിൻ ദുബായ് പ്രമോഷന്റെ ഭാഗമായി 200 ദിർഹം ചെലവാക്കി 15 ലക്ഷത്തിന്റെ സമ്മാനങ്ങൾ നേടാനുള്ള അവസരവും ദുബായിലെ മാളുകളിൽ ഒരുക്കിയിരുന്നു. ദുബായ് ടൂറിസം കൊമേഴ്സ് മാർക്കറ്റിംഗ് വകുപ്പിന് കീഴിലെ ദുബായ് ഫെസ്റ്റിവൽ റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ നേതൃത്വത്തിലാണ് ഈദിൻ ദുബായ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഷോപ്പിംഗിനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനമാണ് രേഖപ്പെടുത്തുന്നതെന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് ഷോപ്പിംഗിനായി എത്തിച്ചേരുന്നതെന്നും വ്യാപാരികൾ പറഞ്ഞു. 10% വർധനമാണ് ചെറുകിട വ്യവസായ മേഖലയിൽ ദുബായ് ഈദ് ദിനങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. പെർഫ്യൂം മേഖലകളിലാണ് ഏറ്റവും അധികം വിൽപ്പന സാധാരണയായി നടക്കുന്നത്. സ്ത്രീകൾ കോസ്മെറ്റിക് വിപണിയിൽ വലിയ വ്യാപാരങ്ങളാണ് ചെയ്യുന്നതെന്നും വ്യാപാരികൾ പറഞ്ഞു. സൗദി അറേബ്യ, കുവൈത്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പോലും ഷോപ്പിംഗിന് മാത്രമായി നിരവധി പേരാണ് ദുബായിലെത്തുന്നതെന്നും വ്യാപാരികൾ അഭിപ്രായപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, NTV. ഷാർജയിൽ ഹെറോയിനുമായി യുവാവ് പിടിയിൽ. ഷാർജ വിമാനത്താവളത്തിൽ വെച്ച് ഷാർജ പോലീസാണ് പാകിസ്ഥാൻ സ്വദേശിയായ 30-കാരനെ പിടികൂടിയത്. യുവാവിൽ നിന്ന് 100 ഹെറോയിൻ ക്യാപ്സൂളുകളും പോലീസ് കണ്ടെടുത്തു. 100 ഹെറോയിൻ ക്യാപ്സൂളുകളുമായാണ് 30-കാരനായ പാകിസ്ഥാനി യുവാവ് ഷാർജ പോലീസിന്റെ പിടിയിലായത്. അസാധാരണമായ പെരുമാറ്റത്തെ തുടർന്ന് വിമാനം ഇറങ്ങിയപ്പോൾ നടത്തിയ പരിശോധനയിൽ ഷാർജ വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ ഷാർജ പോലീസ് പിടികൂടിയത്. ഹെറോയിൻ പില്ലുകൾ വിഴുങ്ങി UAE കടത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പ്രതിയുടെ വയറ്റിൽ നിന്ന് വിജയകരമായി പുറത്തെടുക്കുകയും ചെയ്തു.
പ്രതിയെ നിയമവിഭാഗത്തിന് വിട്ടുകൊടുത്തു. പാകിസ്ഥാനി അന്വേഷണ സംഘവുമായി ചേർന്ന് UAE ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം പിടികൂടിയ മയക്കുമരുന്ന് കടത്തു സംഘത്തിന്റെ ഭാഗമാണ് നിലവിൽ പിടികൂടിയ ചെറുപ്പക്കാരനെന്ന് പോലീസ് അധികൃതർ പറഞ്ഞു. രാജ്യത്തെ മയക്കുമരുന്ന് ഉപഭോക്താക്കൾക്ക് മയക്കുമരുന്ന് കടത്തിയെത്തിക്കാൻ പാകിസ്ഥാനിയായ ആഖിൽ ഖാന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. 40 പേരാണ് യാത്രയിൽ വിഴുങ്ങി മയക്കുമരുന്ന് വയറിലാക്കി കടത്തുന്ന സംഘത്തിൽ പ്രവർത്തിക്കുന്നത്. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കുറ്റകൃത്യം ശ്രദ്ധയിൽപ്പെട്ടാൽ 901 നമ്പറിൽ പോലീസുമായി ബന്ധപ്പെടണമെന്നും പോലീസ് അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, NTV. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ രക്ഷിതാക്കൾ തയ്യാറാകണമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശിശു സംരക്ഷണ കേന്ദ്രം അറിയിച്ചു. അപകടങ്ങളിൽ കുട്ടികൾ പെടാതിരിക്കാനും ജാഗ്രത പാലിക്കണം. തിരക്കിനിടയിൽ കുട്ടികളുമായി പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ രക്ഷിതാക്കൾ തയ്യാറാകണമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ ശിശു സംരക്ഷണ കേന്ദ്രം നിർദ്ദേശിച്ചു. വീട്ടിലും കളിസ്ഥലത്തും കുട്ടികളെ കൃത്യമായി നിരീക്ഷിക്കാൻ രക്ഷിതാക്കൾ തയ്യാറാകണം. ഈദ് ആഘോഷങ്ങൾക്കിടയിലുണ്ടാകുന്ന അപകടങ്ങളിൽ കുട്ടികൾ പെടാതിരിക്കാനും പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. കരിമരുന്ന് ഉപയോഗിക്കാനോ ഉപയോഗിക്കുന്ന സ്ഥലത്തേക്ക് പോകാനോ കുട്ടികളെ അനുവദിക്കരുത്. അവധി ദിനങ്ങളിൽ വലിയ തിരക്കനുഭവപ്പെടുന്ന പാർക്കുകളിലും ബീച്ചുകളിലും മാർക്കറ്റുകളിലും മാളുകളിലും അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലും കുട്ടികളുമായി പോകുമ്പോൾ രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിനുപരി സുരക്ഷാ സംവിധാനം രാജ്യത്തൊരുക്കാൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മന്ത്രാലയത്തിലെ ശിശു സംരക്ഷണ ഉന്നത സമിതി അധ്യക്ഷൻ മേജർ ജനറൽ ഡോക്ടർ നാസർ ലക്റബാനി അൽ സുയിമി പറഞ്ഞു. ആവശ്യമായ മുൻകരുതലെടുക്കാൻ എല്ലാ രക്ഷിതാക്കളും തയ്യാറാകണമെന്ന് കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ മേജർ ഡോക്ടർ മുഹമ്മദ് ഖലീഫ അൽ അലി പറഞ്ഞു. അടിയന്തര സാഹചര്യത്തിൽ 999 എമർജൻസി നമ്പറിൽ വിളിച്ച് പോലീസുമായി ബന്ധപ്പെടണമെന്നും രക്ഷിതാക്കൾക്ക് ശിശു സംരക്ഷണ കേന്ദ്രം നിർദ്ദേശം നൽകി. ന്യൂസ് ഡെസ്ക്, NTV. യമനുള്ള സഹായ വിതരണം 2015 43 കോടി ദിർഹം കടന്നതായി അധികൃതർ അറിയിച്ചു. സൗദിയുമായി ചേർന്നാണ് യമനിൽ UAE സഹായം എത്തിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള മനസ്സാണ് പ്രവർത്തനത്തിന് പിന്നിലെന്ന് അധികൃതർ അറിയിച്ചു. 2015 മാത്രം യമന് മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 43 കോടി ദിർഹം വിതരണം ചെയ്തുവെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്ര സഹകരണ വികസന മന്ത്രാലയം അറിയിച്ചത്. ഇതിൽ 19 കോടി ഇന്ധന വൈദ്യുതി സഹായമായും 11 കോടി ഭക്ഷണ മാർഗത്തിലൂടെയും 8 കോടി മരുന്നായും 3 കോടി ജലവിതരണത്തിനുമായാണ് വിതരണം ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയ അസ്ഥിരതയെ തുടർന്നുണ്ടായ പരിതാപകരമായ സാഹചര്യങ്ങളിൽ യമൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് സഹായ വിതരണം ചെയ്തതെന്ന് മന്ത്രാലയം അറിയിച്ചു. പ്രസിഡന്റ് ഷെയ്ഖ് ഖലീഫ ബിൻ സയ്യിദ് അൽ നഹ്യാൻ, പ്രധാനമന്ത്രിയും വൈസ് പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം, അബുദാബി രാജകുമാരനും UAE സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള രാജ്യം അവശത അനുഭവിക്കുന്ന ജനതയെ സഹായിക്കാനുള്ള ഒരവസരവും പാഴാക്കുകയില്ലെന്ന് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കാര്യമന്ത്രിയുമായ ഷെയ്ഖ് മൻസൂർ ബിൻ സയ്യിദ് അൽ നഹ്യാൻ പറഞ്ഞു. സൗദിയുമായി ചേർന്ന് സമഗ്ര മേഖലകളിലും യമനിലേക്ക് സഹായമെത്തിക്കുന്ന ആദ്യ രാജ്യമാണ് UAE. ആവശ്യക്കാർക്ക് സഹായമെത്തിക്കാനുള്ള പ്രവർത്തനത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യുന്ന സൗദി അറേബ്യയോടുള്ള നന്ദി അറിയിക്കുന്നതായും ഷെയ്ഖ് മൻസൂർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, NTV. ജൈടെക്സിന്റെ 25-ാം പതിപ്പ് ഈ വർഷം ഒക്ടോബറിൽ ദുബായിൽ നടക്കും. ഒക്ടോബർ 3 മുതൽ 10 വരെ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് മേള അരങ്ങേറുന്നത്. കൂടുതൽ മികച്ച വിഭവങ്ങൾ ഈ വർഷത്തെ മേളയിൽ ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ജൈടെക്സിന്റെ 25-ാം പതിപ്പിനാണ് ഈ വർഷം ദുബായ് ആതിഥ്യം വഹിക്കാനൊരുങ്ങുന്നത്. മധ്യേഷ്യയിലെ ഏറ്റവും വലിയ സാങ്കേതിക വാർത്താവിനിമയ വിനോദ പ്രദർശന വിൽപ്പന മേളയായ ജൈടെക്സ് ഈ വർഷം ഒക്ടോബർ 3 മുതൽ 10 വരെയാകും നടക്കുന്നത്. ഈ വർഷത്തെ ജൈടെക്സിന്റെ ഒരുക്കങ്ങൾ നന്നായി പുരോഗമിക്കുകയാണെന്നും ആഘോഷം ജൈടെക്സിന്റെ ചരിത്രത്തിലെ സുപ്രധാന ഏടായി മാറുമെന്നും അധികൃതർ പറഞ്ഞു. കൂടുതൽ വിനോദത്തിന്റെയും മത്സരങ്ങളുടെയും സമ്മാനങ്ങളുടെയും സാധ്യതകൾ ഈ വർഷത്തെ മേളയ്ക്കുണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ രാത്രി 11 വരെ 12 മണിക്കൂർ നേരമാകും പ്രദർശനം നടക്കുന്നത്. മധ്യേഷ്യ ആഫ്രിക്ക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപഭോക്തൃ നഗരമായി ദുബായിയെ നിലനിർത്തുന്നതിൽ ജൈടെക്സിന് സുപ്രധാന സ്ഥാനമാണുള്ളത്. ഓരോ തവണയും സഞ്ചാരികളുടെയും പ്രദർശന കമ്പനികളുടെയും എണ്ണത്തിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തുന്നതെന്ന് ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ സീനിയർ വൈസ് പ്രസിഡന്റ് ട്രിക്സി ലോ മർമത് പറഞ്ഞു. ലോകത്തിലെ എല്ലാ പ്രമുഖ ഇലക്ട്രോണിക്സ് IT കമ്പനികളും മേളയിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 35,000 ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഈ വർഷത്തെ മേളയിൽ നടക്കുന്നുണ്ട്. നിലവിലെ ടിക്കറ്റ് നിരക്കിൽ നിന്ന് വർധനയും ഈ വർഷത്തെ മേളയ്ക്കുണ്ടാകും. മേളയുടെ ടിക്കറ്റിന് 30 ദിർഹമാകും ഈ വർഷത്തെ നിരക്ക്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, NTV. അജ്മാനിൽ ഈദ് സുരക്ഷ ഉറപ്പാക്കാൻ കർശന നടപടികളുമായി അജ്മാൻ പോലീസ്. ഇതിനായി 28 പട്രോളുകൾ നടത്തും. തിരക്കുള്ള കേന്ദ്രങ്ങളിലാകും കൂടുതൽ പരിശോധനകളെന്നും അധികൃതർ അറിയിച്ചു.
ഈദ് അവധി ദിനങ്ങളിൽ 28 ട്രാഫിക് പോലീസ് പട്രോളുകളാണ് അജ്മാൻ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപകടങ്ങൾ തടയാനും ട്രാഫിക് കുരുക്കുകൾ ഒഴിവാക്കാനും അപകടകരമായി വാഹനം ഓടിക്കുന്നവരെ പിടികൂടാനുമാണ് കൂടുതൽ പട്രോളുകളെ നിയോഗിച്ചിരിക്കുന്നത്. മാളുകൾ, ഷോപ്പിംഗ് സെന്ററുകൾ, പാർക്കുകൾ, വ്യവസായ മേഖലകൾ തുടങ്ങി ജനത്തിരക്കുള്ള മുഴുവൻ കേന്ദ്രങ്ങളിലും പെട്രോൾ സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ടെന്നും അജ്മാൻ പോലീസ് അധികൃതർ അറിയിച്ചു. അപകടകരമായി വാഹനം ഓടിക്കുന്നതോടൊപ്പം കൂട്ടം കൂടി ബൈക്ക് ഓടിക്കുന്നതും ഗാർഹിക മേഖലകൾക്ക് സമീപം കരിമരുന്ന് പ്രയോഗിക്കുന്നതും അജ്മാൻ പോലീസ് തടയുമെന്നും അധികൃതർ അറിയിച്ചു. സ്ട്രീറ്റുകളിലും ഷോപ്പിംഗ് മാളുകൾക്ക് സമീപവും കാൽനട യാത്രക്കാരെ സഹായിക്കാൻ പ്രത്യേക ട്രാഫിക് പോലീസുകാരെയും നിയോഗിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, NTV. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.